2020 അനുനയിപ്പിക്കാൻ ആം ആദ്മി പാർട്ടി ദേശീയ നേതൃത്വം. സഖ്യം പിരികുകയാണെന്ന സാബു ജേക്കബിന്റെ പ്രഖ്യാപനത്തെ തുടർന്നാണ് നീക്കം. സഖ്യം തുടരാൻ എ പിക്ക് താൽപര്യമുണ്ടെന്നും തുടർ ചർച്ചകൾക്കുള്ള തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നും കേരളത്തിന്റെ ചുമതലയുള്ള സംഘടനാ സെക്രട്ടറി അജയ് രാജേഷ്യാരൻ ന്യൂസിനോട് പറഞ്ഞു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് 2020 ആം ആദ്മി പാർട്ടിയും കേരളത്തിൽ സഖ്യം പ്രഖ്യാപിച്ചത്. പീപ്പിൾസ് വെൽഫെയർ അലയൻസ് എന്ന് പേരിട്ട സഖ്യം അരവിന്ദ് കെജ്രിവാൾ നേരിട്ട് കൊച്ചിയിലെത്തിയാണ് പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ സഖ്യം പരാജയപ്പെട്ടെന്ന് കാട്ടിയാണ് ഒന്നര കൊല്ലം മാത്രം നീണ്ട ബന്ധം അവസാനിപ്പിക്കാൻ സാബു ജേക്കബ് തീരുമാനിച്ചത്. എന്നാൽ ഏകപക്ഷീയമായിട്ടാണ് സാബു പ്രഖ്യാപനം നടത്തിയതെന്നും സഖ്യം പുനഃസ്ഥാപിക്കാൻ ഉന്നതതലത്തിൽ കൂടിയാലോചനകൾ നടക്കുന്നുണ്ടെന്നും സംഘടനാ സെക്രട്ടറി അജയ് രാജ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. സോ നൗ ദ ഡിസിഷൻ ഓഫ് സാബു ജേക്കബ് ആസ് ഹീസ് നോട്ട് എനിമോർ വിത്ത് ദ പാർട്ടി, സോ ഇറ്റ്സ് ഹിസ് ഓൺ ഡിസിഷൻ. സ്റ്റിൽ വി ഹാവ് എ ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് വിത്ത് സാബു ജേക്കബ്. തുടർ ചർച്ചകൾക്കുള്ള തീരുമാനം കെജ്രിവാളിന്റേതാണ്. ആം ആദ്മി പാർട്ടിയുടെ വാതിൽ എല്ലാവർക്കുമായി തുറന്നിട്ടിരിക്കുകയാണ്. Our party's door is open for the right people. No matter he's a businessman or he's a simple man, we are welcoming all the people. സംഘടനാ സംവിധാനം കേരളത്തിൽ ഉണ്ടെങ്കിലും ഒറ്റയ്ക്ക് മത്സരിച്ച് എവിടെയെങ്കിലും കരുത്ത് കാട്ടാനുള്ള ശേഷി ആം ആദ്മി പാർട്ടിക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പ്രതീക്ഷയോടെ കാണുന്നില്ലെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമാക്കി 2020 കൂടെ നിർത്താനാണ് ദേശീയ നേതൃത്വത്തിന് താൽപര്യം. ദില്ലിയിൽ നിന്ന് ധനീഷ് രവീന്ദ്രൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.